ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ടുള്ള ഒരു പൊട്ടറ്റോ റോസ്റ്റാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സ്വാദുള്ള ഈ പൊട്ടറ്റോ റോസ്റ്റ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. പൊട്ടറ്റോ റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് ഞാനൊരു 3 പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. മഞ്ഞൾ പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വെന്തെടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വെന്തോന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഈ പൊട്ടറ്റോ ഒന്ന് റോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വന്ന കടുകിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളിയുടെ അല്ലി നമ്മൾ 8 എണ്ണം എടുത്തിട്ടുണ്ട്. അത് 2ആയിട്ട് പിളർന്നതും കൂടി ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. നന്നായിട്ട് സവാളയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെക്കണം. 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങിനകത്ത് ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഉപ്പോ മഞ്ഞളോ ഒന്നും ചേർക്കേണ്ട. പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെന്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ പൊട്ടറ്റോ റോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.